പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഷാലോം അലൈഹിം. നിങ്ങൾക്ക് സമാധാനം. ഞാൻ മാറിയോ ജോസഫ്, ഫിലോക്കാലിയയിൽ നിന്നു. ഒരാഴ്ച മുമ്പ് ഞാൻ വയനാട്ടിലായിരുന്നപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ജർമ്മനിയിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ആളുടെ അങ്കിളിന് 5 മക്കളുണ്ട്, ഭാര്യയും ഉണ്ട്. അവരെല്ലാം US സെറ്റിൽഡാണ്. 5 മക്കളെയും കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുന്നു. ബ്രദർ, ഓൺലൈനിൽ അവർക്കൊരു കൗൺസിലിംഗ് നൽകാമോ? ഞാൻ എൻ്റെ ഫോൺ നമ്പർ, വാട്സപ്പ് നമ്പർ അവർക്ക് കൊടുക്കൂ, എന്നോട് കോൺടാക്ട് ചെയ്യാൻ ആവശ്യപ്പെട്ടു. ആ 5 മക്കളുടെ അപ്പനും അമ്മയും എന്നെ വിളിച്ചു. അവർ സംസാരിച്ചിട്ട് അവരുടെ മക്കൾ വളരെ പ്രശ്നക്കാരാണ്, കൗൺസിലിംഗ് വേണമെന്ന് ആവശ്യപ്പെട്ടു. ഞാനുടൻ തന്നെ അവരോട് പറഞ്ഞു, ഈ ദിവസങ്ങളിൽ ഞാൻ വളരെ തിരക്കാണ്, എൻ്റെ ഫ്രണ്ട് ജർമ്മനിയിൽ നിന്ന് വിളിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ അറ്റൻഡ് ചെയ്യുന്നത്. പക്ഷേ നേരത്തെ തന്നെ നിങ്ങൾ കൗൺസിലിംഗിന് വേണ്ടി മക്കളെ തയ്യാറാക്കി ഒരു സൂം മീറ്റിംഗിൽ കൊണ്ടുവന്നിരുത്തിയാൽ അവർ ഒരു ഡിഫെൻസീവായിട്ടേ ഇരിക്കത്തുള്ളൂ. കാരണം അവരോട് നിങ്ങൾ പറയുകയാണ്, ബ്രദർ മാരിയോ കൗൺസിലിംഗിന് വരുന്നുണ്ട് എന്ന്. അപ്പോൾ തീർച്ചയായും അവരെന്ത് ചെയ്യും, എന്ത് പറയണം എന്ത് പറയണ്ട എന്ന് ഒരാഴ്ചയായിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അവർ വന്നിരിക്കും. ആ കൗൺസിലിംഗ് കൊണ്ട് വിജയിക്കില്ല. അപ്പോൾ ഈ മാതാപിതാക്കൾ ചോദിച്ചു, പിന്നെ എന്താണ് ചെയ്യാൻ പറ്റുക? ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, ഒരു ഫാമിലി ഫ്രണ്ട്ഷിപ്പ് നമുക്ക് ഡെവലപ്പ് ചെയ്യാം. നിങ്ങൾ ഫാമിലിയായി നിന്ന് മാരിയോ ജോസഫിൻ്റെ ഫാമിലിയുമായി ഒരു സൗഹൃദ സംഭാഷണത്തിന് ഒരവസരം ഒരുക്കുക. ആ സൗഹൃദ സംഭാഷണം കഴിഞ്ഞ് പിന്നീട് പിള്ളേരുമായി ഞങ്ങൾ പരിചയപ്പെട്ട് വ്യക്തിപരമായി സംസാരിച്ച് തിരുത്താൻ ശ്രമിക്കാം. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ അവരെല്ലാം കൂടെ പിടിച്ചു വലിച്ച് കൊണ്ടുവന്ന് സൂം മീറ്റിങ്ങിന് മുമ്പിലിരുത്തിയിട്ട് ഞാൻ ഉപദേശിച്ചാൽ തിരുത്തുന്ന പിള്ളേരല്ല നമ്മളുടെ മക്കൾ. ദിവസങ്ങൾ 2-3 കഴിഞ്ഞ് ഞങ്ങളൊരു ഡേറ്റ് എടുത്തു. ഞങ്ങൾ സൂം മീറ്റിങ്ങിൽ ഒന്നിച്ചു വന്നു. അപ്പം ഞാനും എൻ്റെ കുടുംബവും ഒരു സൈഡിൽ, അവരും അവരുടെ കുടുംബവും ഒരു സൈഡിൽ. അങ്ങനെ അല്പനേരം കുശല വർത്താനമൊക്കെ പറഞ്ഞ് ഉപദേശത്തെക്കുറിച്ചൊന്നും മിണ്ടാതിരിക്കെ ഞാൻ വെറുതെ മൂത്ത പയ്യനോട് ചോദിച്ചു, എന്തൊക്കെയുണ്ട് നിൻ്റെ വിശേഷങ്ങൾ എന്ന്. ഉടനെ അമ്മ ചാടി കയറി പറഞ്ഞു, ഇവൻ ഒരു ധൈര്യമില്ല ഒരു കാര്യത്തിനും ബ്രദറെ. ആദ്യം പറഞ്ഞു, ഇവൻ ഒരു കാര്യത്തിനും ഒരു ധൈര്യമില്ല ബ്രദറെ. അപ്പൊ തൊട്ട് പുറകെ അപ്പൻ പറയാണ്, ധൈര്യം ഇല്ലെന്ന് മാത്രമല്ല അവൻ എന്തിനും ഭയമാണ് ബ്രദറെ, ഇവനെ കുറച്ചൊന്ന് ഉപദേശിക്കാവോ. ഞാൻ ഓൾറെഡി ഈ മാതാപിതാക്കളോട് പറഞ്ഞതാണ്, ഫസ്റ്റ് മീറ്റിംഗിൽ ഒരു കാരണവശാലും മക്കളെ ഉപദേശിക്കാനാണ് ഞാൻ ഇരിക്കുന്നത് എന്നവർക്ക് തോന്നരുത്. പക്ഷെ അമ്മ ആദ്യം ഇത് പറഞ്ഞു, അപ്പൻ തൊട്ട് പുറകെ ഏറ്റുപിടിച്ചു. അപ്പൊ എനിക്കവിടെ നിന്ന് എസ്കേപ്പ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ മോനോട് ചോദിച്ചു, മോനെ നിനക്കൊന്നിനും ഒരു ധൈര്യം ഇല്ല എന്നും നീ ഭയമുള്ളവനാണെന്നും പറയാനുള്ള കാരണം എന്നാണ്. അപ്പൊ അവൻ അപ്പനെ അമ്മനെ ഒന്ന് നോക്കി സൈഡിലിരുന്നവരെ, എന്നിട്ട് ചോദിച്ചു, ഞാൻ പറഞ്ഞോട്ടെ എന്ന് ചോദിച്ചു. അപ്പന്റെ അമ്മയുടെയും അനുവാദം വാങ്ങിയിട്ട് പറഞ്ഞോട്ടെ. എന്നാൽ അപ്പനും അമ്മയും മോന്റെ അനുവാദം വാങ്ങിയിട്ടില്ല. അവർക്ക് തോന്നിയത് പരസ്യമായിട്ടങ്ങ് വിളിച്ചു പറഞ്ഞു. അവിടെ തന്നെ ആ ഒരു മാനേഴ്സ്, ആ കൊച്ചിന്റെ മാനേഴ്സിന് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ അത് ആദ്യം അഭിനന്ദിച്ചു. അത് കഴിഞ്ഞിട്ട് ചോദിച്ചു, എന്താണ്? അവൻ പറഞ്ഞ ഡയലോഗ് ഇതാണ്, ഞാൻ 11-ാം ക്ലാസ്സിൽ പഠിക്കുന്നത് വരെയും ഒരു കാര്യവും എന്നെ കൊണ്ട് സ്വന്തം ചെയ്യിപ്പിക്കില്ല. ചായ എടുക്കാൻ ഞാൻ പോയി, അയ്യോ മോന്റെ കൈ കൊള്ളുന്നു പറഞ്ഞ് അമ്മ ഓടി വരും. ഷൂ ഇടാൻ വേണ്ടി ഞാൻ കുനിഞ്ഞ്, അയ്യോ മോന്റെ ബാക്ക് വേദനിക്കുന്നു പറഞ്ഞിട്ട് അപ്പൻ ഓടി വരും. ഇങ്ങനെ എന്ത് കാര്യത്തിനും എന്റെ പുറകെ നടന്ന് എനിക്ക് ആവശ്യമുള്ളതെല്ലാം അവർ ചെയ്തു തന്നതുകൊണ്ട് ഐ ഡോണ്ട് ഫീൽ ദാറ്റ് ഐ ആം സെൽഫ് സഫിഷ്യന്റ്. ഇതാണ് അവൻ ഉപയോഗിച്ച വാക്ക്, ഇംഗ്ലീഷിലെ പറഞ്ഞത്. ഞാൻ സ്വന്തമായി കാര്യങ്ങൾ ചെയ്യാൻ മാത്രം പ്രാപ്തനായി എന്ന് എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നില്ല. കാരണം ദേ ആർ ബിഹൈൻഡ്. ഇപ്പൊ ഞാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പോകുമ്പോൾ എനിക്ക് ഭയമുണ്ട്, എനിക്കത് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന്. എനിക്ക് ആശങ്കയുണ്ട്, എന്നെ കൊണ്ട് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന്. ഈ കഴിഞ്ഞ 20-ഓളം വർഷങ്ങളായിട്ട് എൻ്റെ 18-ലധികം വർഷങ്ങളായിട്ട് എൻ്റെ പുറകെ നടന്ന് എനിക്ക് വേണ്ട ഓരോന്നും ചെയ്ത് തന്ന് എന്നെ വഷളാക്കിയത് ഇവരാണ്. എന്നിട്ട് ആ കൊച്ചൊരു വാക്ക് പറഞ്ഞു, ഡോണ്ട് ഹാൻഡിക്യാപ് യുവർ ചിൽഡ്രൻ ബൈ മേക്കിംഗ് എവറിത്തിങ് ഈസി ഫോർ ദം എന്ന്. എനിക്കത് മനസ്സിലായില്ല. അപ്പൊ അവൻ ഏതോ ഒരു ഗ്രേറ്റ് പോയിറ്റിന്റെയോ ഒരു ഒരു തിങ്കറിന്റെ ഒരു ക്വയറ്റാണെന്ന് പറഞ്ഞാണ് അവൻ പറഞ്ഞു തന്നത്. നിങ്ങളുടെ മക്കൾക്ക് എല്ലാ കാര്യങ്ങളും സൗകര്യപ്രദമാക്കി കൊടുത്തുകൊണ്ട് അവരെ മാനസികമായി നിങ്ങൾ ഹാൻഡിക്യാപ്ഡും വികലാംഗനുമാക്കി മാറ്റരുത്. ഡോണ്ട് ഹാൻഡിക്യാപ് ദി മൈൻഡ് ഓഫ് യുവർ ചിൽഡ്രൻ. നിങ്ങളുടെ മക്കളുടെ മനസ്സിനെ നിങ്ങൾ വികലാംഗമാക്കി മാറ്റരുത്, കൈകാലില്ലാത്ത മനസ്സാക്കി മാറ്റരുത്. എങ്ങനെ? അവർക്ക് ആവശ്യമുള്ളതെല്ലാം എളുപ്പത്തിൽ ചെയ്തു കൊടുത്താൽ അവൻ അങ്ങനെ ആകുമെന്നാണ്. നിങ്ങൾക്കറിയാവുമല്ലോ, ഒരു കോഴി മുട്ടയിട്ട് അടയിരുന്നു. ആ മുട്ട തന്നെ പൊട്ടി കുഞ്ഞ് വിരിയുന്നതുവരെ കോഴി കാത്തിരിക്കും. അകത്ത് കുഞ്ഞായെന്നും പറഞ്ഞ് കോഴി പോയി കൊത്തി ആ മുട്ട പൊട്ടിക്കില്ല. കാരണം കുട്ടിക്ക് ശക്തിയില്ലാതെ പുറത്തു വരും, കുട്ടിക്ക് ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് കുട്ടി വെയിറ്റ് ചെയ്യണം, അല്ല അമ്മയും വെയിറ്റ് ചെയ്യണം. അവസാനം കുട്ടി തന്നെ കുട്ടിയുടെ ശക്തി എടുത്ത് തോട് പൊട്ടിച്ച് പുറത്തിറങ്ങണം.
നിങ്ങൾ കണ്ടിട്ടില്ലേ, നമ്മൾ പറയാറില്ലേ ബട്ടർഫ്ലൈയുടെ കാര്യം, അത് അതിന്റെ പ്യൂപ്പയിൽ നിന്ന് പുറത്തിറങ്ങാൻ ആരെങ്കിലും പോയി ഒന്ന് പൊളിച്ചു കൊടുത്താൽ പിന്നെ ആ ബട്ടർഫ്ലൈക്ക് പറക്കാൻ പറ്റില്ല. പലപ്പോഴും മാതാപിതാക്കൾക്ക് സൗകര്യം കൂടുതലുള്ള രാജ്യങ്ങളിൽ സെറ്റിൽഡ് ആയതും ആവശ്യത്തിന് സമ്പത്ത് കയ്യിലുള്ളതുമായ മാതാപിതാക്കൾ മക്കൾക്ക് ആവശ്യമുള്ളതെല്ലാം ചെയ്തു കൊടുക്കുകയാണ്. പറയുന്ന ഡയലോഗ്, എന്റെ അപ്പൻ കഷ്ടപ്പെട്ടതുപോലെ അല്ലെങ്കിൽ ഞാൻ കുഞ്ഞിനാളിൽ കഷ്ടപ്പെട്ടതുപോലെ എന്റെ മക്കൾ കഷ്ടപ്പെടരുത്, അവർക്കെല്ലാം ഈസി ആയിരിക്കണം. നിങ്ങൾ ചെയ്യുന്നത് ക്രൂരതയാണ്, അവർ സെൽഫ് സഫിഷ്യന്റ് അല്ലാതെ പോകും, ഭയത്തിനടിമയാകും, നിരാശയിൽ വരും, ഒന്നിനും ധൈര്യമില്ലാതെ അവർ പോകും. ഇത് പറഞ്ഞു തന്നത് ആരാന്നറിയോ? ആ വീട്ടിലെ മൂത്ത കുട്ടിയാണ്, മാതാപിതാക്കൾ സൈഡിലിരിക്കെ. അപ്പൊ കുട്ടി ഇത്രയും പറഞ്ഞപ്പോ ഞാൻ അവനെ വീണ്ടും ഒരുപാട് അഭിനന്ദിച്ച് അപ്രീഷിയേറ്റ് ചെയ്തിട്ട് മാതാപിതാക്കളോട് പറഞ്ഞു, ഞാൻ ഈ കൊച്ചിനോട് ഒന്നും പറയുന്നില്ല, എനിക്ക് ഉപദേശിക്കാനും കൗൺസിലിംഗ് തരാനുള്ളത് മാതാപിതാക്കളായ നിങ്ങളോടാണ്. അത് പറഞ്ഞിട്ട് ഞാൻ കൗൺസിലർ ചെയ്യാൻ പാടില്ലെങ്കിലും ഞാൻ തുറന്നങ്ങോട്ട് പറഞ്ഞു, മക്കളെ, നിങ്ങളുടെ മാതാപിതാക്കൾ ആദ്യം തന്നെ എന്നോട് നിങ്ങളെ ഉപദേശിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടത്. ഞാൻ അവരോട് പറഞ്ഞായിരുന്നു, ഉപദേശമല്ല ഒരു സൗഹൃദ സംഭാഷണമാണ് വേണ്ടത്. ഇപ്പോഴാണ് യഥാർത്ഥ സൗഹൃദ സംഭാഷണമായത്. നിങ്ങളുടെ മക്കളെ തിരുത്താൻ ഈ മാതാപിതാക്കൾക്ക് പറ്റിയിട്ടില്ല, പക്ഷേ മക്കളായ നിങ്ങൾ അഞ്ചു പേരും എന്നോടൊന്ന് സഹകരിച്ച് മാതാപിതാക്കളിലെ പേരന്റിങ്ങിലുള്ള മിസ്റ്റേക്കുകൾ ഓരോന്നും നമുക്ക് പറഞ്ഞു കൊടുത്ത് തിരുത്താന്ന് പറഞ്ഞു. അപ്പൊ അത് മാതാവിന്റെയും പിതാവിന്റെയും മുഖത്തല്പം എന്താ പറയുക, ഒരു ഒരു കറുപ്പ് കളർ ആയിപ്പോയി എന്നുള്ളത് റിയാലിറ്റിയാണ്. അവരിത് കേൾക്കുമെന്ന് എനിക്കറിയാം ഈ വീഡിയോ, ബട്ട് ഈവൻ ദെൻ എനിക്ക് ആ മാതാപിതാക്കളോട് പറയണം, ഈ ആദ്യത്തെ കുഞ്ഞിന് തിരുത്താൻ വേണ്ടി നിങ്ങൾ എന്നോട് ആവശ്യപ്പെട്ടത് കൊച്ചിന്റെ തെറ്റല്ല, മാതാപിതാക്കളുടെ തെറ്റാണ്, നിങ്ങളാണ് അവിടെ തിരുത്തേണ്ടത്. അല്പനേരം സംസാരിച്ചതിന് ശേഷം ഞാൻ രണ്ടാമത്തെ കുട്ടിയോട് ചോദിച്ചു, മോൻ എന്ത് ചെയ്യുന്നു? അപ്പൊ അവൻ പഠിക്കുന്ന കാര്യങ്ങളും ഫ്രണ്ട്സും അത് ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ മൂത്തവൻ അവനെ കുറിച്ച് പറഞ്ഞു, ഇവൻ പക്ഷേ വലിയ ശല്യമാണ് ബ്രദർ. അപ്പോഴേക്കും അപ്പനും അമ്മയും സൈലന്റ് ആയ കാര്യമായിട്ടൊന്നും പറയുന്നില്ല. മൂത്തവൻ പറഞ്ഞു, ഇവൻ ശല്യക്കാരനാണ്, എന്താ ഇവൻ ഭയങ്കര നൊണയനാണ്, ഇവൻ എന്റെ ചോക്ലേറ്റ് എടുത്ത് കട്ടുതിന്നാൽ ഇല്ലെന്നേ പറയുള്ളൂ, അവന്റെ ഫോണിൽ എന്റെ കൂട്ടുകാരനെ വിളിച്ചാലും ഇല്ലെന്നേ പറയുള്ളൂ, നൊണയുടെ ആശാനാണ് ഇവൻ, ഇവൻ എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല ബ്രദർ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഉടനെ തന്നെ ആ മോനോട് ചോദിച്ചു, എന്താ നീ ഇങ്ങനെ നുണ പറയുന്നതെന്ന്. അപ്പൊ അവൻ വീണ്ടും അവന്റെ അപ്പനെ അമ്മനെ ഒന്ന് നോക്കി, ശ്രദ്ധിക്കണേ, രണ്ടാമത്തെ കുട്ടിയും നോക്കുന്നത് അപ്പനെ അമ്മനെ. എന്നിട്ട് ഇവൻ പറഞ്ഞ ഡയലോഗ്, നുണ പറയാൻ ഞാൻ ആദ്യം പഠിച്ചത് എന്റെ അമ്മയിൽ നിന്നാണ് ബ്രദർ. എന്റെ അമ്മ അമ്മയുടെ അപ്പനെയോ അമ്മയെയോ ആങ്ങളെയോ പെങ്ങളെയോ, അതായത് എന്റെ ആന്റിമാരെയോ അങ്കിൾമാരെയോ ഒന്നും വിളിക്കുന്നത് എന്റെ അപ്പയ്ക്ക് ഇഷ്ടമല്ല. പക്ഷെ പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്, അപ്പ വീട്ടിലില്ലാത്തപ്പോ അപ്പയുടെ ഫോൺ എടുത്തോ അല്ലെങ്കിൽ അമ്മയുടെ ഫോൺ എടുത്തിട്ടോ അവരെ വിളിച്ചിട്ട് കോൾ ലിസ്റ്റിൽ നിന്ന് ആ നമ്പർ ഡിലീറ്റ് ചെയ്ത് കളയുന്നത് എനിക്ക് ഓർമ്മ വെച്ച നാളുകളിൽ ഞാൻ കാണുന്നത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അമ്മയ്ക്ക് ഇത് ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് ചെയ്തുകൂടാ. ഇനി അപ്പന്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട് ബ്രദർ, ഇവിടെ ഇരുത്തി ഞാൻ എന്റെ അപ്പനെ നാണം കെടുത്തില്ല, അവർക്ക് എന്നെ കുറിച്ച് എന്തും പറയാം, പക്ഷെ ഞാൻ പറയില്ലെന്ന് പറഞ്ഞു. അപ്പൊ മോനോട് ഞാൻ ചോദിച്ചു, മോനെ നീ ഇങ്ങനെ നുണ പറയാനുള്ള കാരണം എന്നാണ്? അവൻ പറഞ്ഞൊരു ഡയലോഗ് ഇതാണ്, ഈ വീട്ടില് ഞാനും ബാക്കി എന്റെ സിബ്ലിംഗ്സും പേരൻസും ചേർന്ന് ഞങ്ങൾ ഓൾറെഡി 7 പേരുണ്ട്, 7 പേരും ഒരേപോലെ എന്നെ മുദ്ര കുത്തിയിരിക്കുകയാണ് ഞാൻ നുണയനാണെന്ന്. ഇനി ഞാൻ എത്ര സത്യം പറഞ്ഞാലും അവർ വിശ്വസിക്കില്ല. ഇപ്പൊ ഞാൻ ആലോചിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാലും അവർ വിശ്വസിക്കില്ല, അതുകൊണ്ട് നുണ തന്നെ പറഞ്ഞു കൂട്ടാൻ തീരുമാനിച്ചു. ചെറിയ ചെറിയ നുണ പറയുമ്പോൾ എന്നെ തിരുത്തി തരുന്നതിന് പകരം നുണയാ നുണയാ എന്നും പറഞ്ഞ് കുറ്റപ്പെടുത്തിയപ്പോൾ എനിക്ക് ഉള്ളിൽ ഒരു ബോധ്യം കിട്ടി, എന്റെ സബ് കോൺഷ്യസ് മൈൻഡ് എന്നോട് പറയാൻ തുടങ്ങി ഞാനൊരു നുണയനാണ്. ഞാനത് കണ്ടിന്യൂ ചെയ്യുന്നു ബ്രദർ, ഇപ്പോഴും തെറ്റാരതാണ്. അവനൊരു ചെറിയ തെറ്റ് ചെയ്ത് ഒരു നുണ പറഞ്ഞപ്പോൾ അവനെ വിളിച്ചിരുത്തി തിരുത്തി ശരിയാക്കുന്നതിന് പകരം അവനെ നുണയൻ എന്നും പറഞ്ഞ് മുദ്ര കുത്തി ചാപ്പ കുത്തി ഒരു മൂലയിൽ ഇട്ടത് കൊണ്ട് അവൻ ലൈഫ് ലോങ്ങിൽ ഒരു നുണയനായി മാറാൻ ഉറച്ചങ്ങോട്ട് തീരുമാനിച്ചു എന്നുള്ളതാണ്. ഇത് രണ്ടാമത്തെ കുട്ടിയുടെ. ഇതിന് കാരണക്കാരാരാണ് ചോദിച്ചപ്പോൾ അപ്പനും അമ്മയും തന്നെയാണ്. അപ്പൊ കൗൺസിലിംഗ് ഇപ്പോൾ വേണ്ടത് ആദ്യത്തെ കുട്ടിക്കല്ല രണ്ടാമത്തെ കുട്ടിക്കല്ല, അവരുടെ മാതാപിതാക്കൾക്കാണെന്ന് നമുക്ക് ബോധ്യമായി. സംസാരം അല്പം മുന്നോട്ട് പോയതിനു ശേഷം മൂന്നാമത്തെ കുട്ടിയോട് നിനക്കെന്താ പറ്റിയത് എന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോ അവനൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ അവന്റെ അപ്പൻ എടുത്തടിച്ച് ഒരു ഡയലോഗ് പറഞ്ഞു, ഇവനൊരു ഉപദ്രവകാരിയാണ് ബ്രദർ, ഈ വീട്ടിൽ ഇവനാണ് എല്ലാവർക്കും ഉപദ്രവം, ഞാൻ എവിടെയെങ്കിലും ഇരുന്ന് കണക്കെഴുതും ഇവൻ വന്ന് പുറത്ത് വന്ന് ഇടിക്കും, ചിലപ്പോ അമ്മ കിച്ചണിൽ കുക്ക് ചെയ്തുകൊണ്ടിരിക്കും അമ്മയെ പോയിട്ട് ദ്രോഹിക്കും, ചിലപ്പോ അതൊന്നും അല്ല അനിയത്തി പഠിച്ചുകൊണ്ടിരിക്കും അനിയത്തി പോയി ദ്രോഹിക്കും, ഇവനൊരു ഉപദ്രവകാരിയാണ് എന്നാണ് മാതാപിതാക്കൾക്ക് പറയാനുള്ളത്. എല്ലാവരും യൂണാനിമസ്ലി പറഞ്ഞു ശരിയാണ്, അവൻ എല്ലാവരും ഉപദ്രവിക്കും. മോനോട് ഞാൻ ചോദിച്ചു, മോനെ നീ എന്താണ് ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? അവൻ അല്പനേരം, അവൻ കുറച്ചും കൂടെ പ്രായം കുറഞ്ഞവനായതുകൊണ്ട് അവൻ അല്പം വിങ്ങി, എന്നിട്ട് അവൻ എന്റെ അടുത്ത് പറഞ്ഞു, ശരിയാണ് ബ്രദർ, കാരണം ഇത്രയേ ഉള്ളൂ,
എൻ്റെ അപ്പന് ബാക്കി എല്ലാവരെയും ഇഷ്ടമാണ്, എന്നെ അത്ര ഇഷ്ടമില്ല. എൻ്റെ അമ്മക്ക് എല്ലാവരെയും ഇഷ്ടമാണ്, എന്നെ അത്ര ഇഷ്ടമില്ല. എൻ്റെ കളർ അല്പം മാറ്റമെന്ന് കണ്ടില്ലേ. മാത്രമല്ല ഞാൻ അല്പം സ്ലോ ആണ് എന്ത് കാര്യത്തിലും. അതുകൊണ്ട് തന്നെ ഇവർ എന്നെ ഒറ്റപ്പെടുത്തി കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, അവരുടെ ശ്രദ്ധ കിട്ടണമെങ്കിൽ അവരെ ഉപദ്രവിച്ചാലേ അവരെന്നെ കരുതുള്ളൂ. നെഗറ്റീവ് അർത്ഥത്തിലാണെങ്കിലും ഞാനെന്ന ഒരാൾ ഈ വീട്ടിലുണ്ട് എന്ന് ബോധ്യപ്പെടുത്തണമെങ്കിൽ ഞാൻ അവരെ ഉപദ്രവിച്ചാലേ പറ്റുള്ളൂ. സൈലന്റായി നിന്നാൽ എന്നെ ആരും മൈൻഡ് ചെയ്യില്ല. ഭക്ഷണം കഴിച്ചോന്ന് പോലും പലപ്പോഴും ചോദിച്ചിട്ടില്ലെന്ന് സത്യം പറഞ്ഞ എനിക്ക് സങ്കടമായി. കാര്യം ആ അഞ്ച് മക്കളിൽ അല്പം കളർ കുറവുള്ളത് കൊണ്ടും അല്പം ലുക്കിലൊരു ഡിഫറൻസ് ഉള്ളത് കൊണ്ടും ആയിരിക്കാം എന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. മാത്രമല്ല അവന്റെ ഐ ക്യു ലെവലിൽ അവൻ അതേപോലെ സ്മാർട്ടായി പെരുമാറാൻ പറ്റുന്നില്ല എന്ന് സംസാരത്തിൽ എനിക്കും തോന്നിയിട്ടുണ്ട്. തോന്നിയിട്ടുണ്ടെന്ന് പറഞ്ഞ മോനെ കുറ്റപ്പെടുത്താനല്ല, അത് തിരിച്ചറിയുമ്പോൾ മാതാപിതാക്കൾ ആ കുഞ്ഞിനെ അല്പം കൂടെ കൂടുതൽ കെയർ കൊടുത്ത് വളർത്തേണ്ടതിന് പകരം അവനെ ഒതുക്കി എന്ന് അവൻ തുറന്നു പറയാണ്. എന്ത് സങ്കടമുണ്ടപ്പാ, എന്ത് സങ്കടമുണ്ടമ്മ. മൂന്നാമത്തെ കുട്ടീനെ ഉപദേശിക്കാനാണ് നിങ്ങൾ പിടിച്ച് സൂമിൽ എൻ്റെ മുമ്പിൽ ഇരുത്തിയത്. പക്ഷെ സത്യത്തിൽ സംഭവിച്ച തെറ്റ് നിങ്ങൾക്ക് തന്നെയാണ്. ആ കുട്ടിയെയാണ് ബാക്കി അഞ്ച് പേരിൽ നിന്ന്, അതായത് ബാക്കി നാല് പേരെക്കാൾ അധികം നിങ്ങൾ സ്നേഹിക്കേണ്ട മകൻ അവനാണ്. ഞാൻ ഇപ്പോഴും അത് ആവർത്തിച്ച് പറയുന്നു. അല്പനേരം സംസാരം മുന്നോട്ട് പോയതിനു ശേഷം നാലാമത്തെ കുട്ടി ആരാ നോക്കിയപ്പോ പെൺകുട്ടിയാണ്. അവളോട് ചോദിച്ചു, മോളെ എന്തൊക്കെയുണ്ട് വിശേഷം ചോദിച്ചു. അപ്പൊ അമ്മ പറഞ്ഞു, അവളുടെ വിശേഷം പറയാനൊന്നുമില്ല ബ്രദർ, ഇവർക്ക് ഒരൊറ്റ കുഴപ്പമേ ഉള്ളൂ, ആർത്തി പണ്ടാരാണ്. ഞാൻ ചോദിച്ചു, എന്താ ഉദ്ദേശിച്ചത്? എന്ത് കൊടുത്താലും മതിയാവില്ല. ഒരു ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞ് വാങ്ങിക്കൊടുക്കും, അവള് പിറ്റേന്ന് പറയും ആ ഡ്രസ്സ് കൊള്ളൂല, വേറെ വേണമെന്ന് പറയും. പിറ്റേന്ന് പറയും ആ ഡ്രസ്സിന് മാച്ചായ ചെരുപ്പില്ല അതുകൊണ്ട് ചെരുപ്പ് മാറ്റണം എന്ന് പറയും. പിറ്റേന്ന് പറയും ഈ ഡ്രസ്സിന് മാച്ചായ കമ്മലില്ല അതുകൊണ്ട് അത് വാങ്ങണം. എന്ത് വാങ്ങിക്കൊടുത്താലും പിന്നെയും പിന്നെയും വാങ്ങിക്കുക, അതിനുവേണ്ടി കരയുക, വീട്ടിൽ ബഹളം ഉണ്ടാക്കുക, ഒരുപാട് കാശ് നശിപ്പിക്കുക എന്നല്ലാതെ ഇവരുടെ അലമാര പോയി നോക്കിയാൽ ഇവിടെ വേറെ ആർക്കും അത്രത്തോളം വസ്ത്രമില്ല. ഇങ്ങനെ ഒരു ആർത്തിപ്പണ്ടാരമാണ് എൻ്റെ മോള്. ബ്രദറെ ഒന്ന് സംസാരിക്കുമെന്ന് ചോദിച്ചു. മോളോട് ഞാൻ ചോദിച്ചു, മോൾ എന്തുകൊണ്ടാണ് നിനക്ക് വസ്ത്രം ഒന്ന് വാങ്ങി തന്നിട്ട് വീണ്ടും വാങ്ങാൻ പറയുന്നത്? അവൾ എടുത്ത് വായിച്ച് പറഞ്ഞു, ഞാൻ ആഗ്രഹിച്ച എനിക്കിഷ്ടമുള്ള ഒരു സാധനം അവർ വാങ്ങി തന്നിട്ടില്ല, അവർക്കിഷ്ടമുള്ളത് അവർ വാങ്ങിത്തരും, അപ്പൊ എന്റെ ആർത്തി തീരില്ല ബ്രദർ. ഞാൻ ചോദിച്ചു, എന്താ ഉദ്ദേശിച്ചത്? എനിക്ക് ഒരു ചുരിദാറാണ് ആവശ്യം, അവരെനിക്ക് പോയിട്ട് ഇഷ്ടം പോലെ മിടിയും ടോപ്പും കൊണ്ടുതരും, ഞാൻ തൃപ്തി അടയില്ല ബ്രദർ. ഞാൻ കണ്ട ചുരിദാർ വാങ്ങിത്തരുന്നത് വരെ എന്റെ ആർത്തി കുറയാൻ പോകുന്നില്ല ബ്രദർ. എനിക്കെപ്പോഴും ഒരു ബോധ്യം വെച്ച്, ഇതൊരു തെറ്റല്ലേ? പലപ്പോഴും മാതാപിതാക്കൾ മക്കളോട് ഒരു ഡിക്റ്റേറ്റർഷിപ്പ് പെരുമാറ്റമാണ് അവർ ചിന്തിക്കുന്നത്. എന്നാൽ ഞാൻ അപ്പനാണ്, ഞാൻ അമ്മയാണ്, മക്കൾക്ക് എന്താ നല്ലതെന്ന് എനിക്കറിയാം, അവർക്ക് വസ്ത്രം വേണം ഞാൻ മേടിച്ചു കൊടുക്കും, എനിക്ക് ഇഷ്ടമുള്ള മോഡൽ, ഇഷ്ടമുള്ള വിലയുടെ, ഇഷ്ടമുള്ള കമ്പനിയുടെ. തെറ്റിപ്പോയി മാതാവേ പിതാവേ. മക്കൾ അല്പം വളർന്നു കഴിഞ്ഞാൽ ഒരു 7-8 വയസ്സാകുമ്പോൾ തന്നെ അവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കാനുള്ള മാന്യതയും അവരുടെ പേഴ്സണാലിറ്റിയെ റെസ്പെക്ട് ചെയ്യാനുള്ള മനോഭാവവും നിങ്ങൾക്ക് വളർത്തിയെടുക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ എങ്ങനെ ഒരു അപ്പനായി? ഇതിന് മുമ്പൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരാൾ അപ്പനാകുക അമ്മയാകുക എന്നുള്ളത് ഫ്യൂ സെക്കൻഡ് പരിപാടിയാണ് പലരുടെയും വിചാരം. ചിലരുടെ വിചാരം 9 മാസത്തെ പരിപാടിയാണ്. ശരിക്കും ഒരാൾ റിയലി അപ്പനും അമ്മയുമായി മാറണമെങ്കിൽ ഒരു 21 വർഷം മിനിമം എടുക്കുന്നതാണ് ആ കൊച്ചിനെ കൊച്ചാക്കി മാറ്റാൻ, ആണായാലും പെണ്ണായാലും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായും മക്കളെ അവരുടെ ഇൻഡിവിജ്വാലിറ്റിയെ റെസ്പെക്ട് ചെയ്ത് അവരാഗ്രഹിക്കുന്ന സാധനം വാങ്ങിക്കൊടുത്താൽ ആർത്തിപ്പണ്ടാരങ്ങൾ ആകില്ല, അവരാ ഒന്നിൽ തൃപ്തിപ്പെടും. പക്ഷെ അവരാഗ്രഹിക്കുന്നത് കിട്ടണം. അപ്പൊ നാലാമത്തെ കുട്ടിക്ക് ഉപദേശം കൊടുക്കാനാണ് മാതാപിതാക്കൾ പിടിച്ചിരുത്തിയത്. പക്ഷെ ഉപദേശം ലഭിച്ചത് മാതാപിതാക്കൾക്കാണ്. അപ്പോഴേക്കും ഇത്രയും കഴിയുമ്പോഴേക്കും അപ്പന്റെ അമ്മയുടെ മുഖം ശരിക്കും വാടി, അവർക്കൊരു ബോധ്യം കിട്ടി. ഇതിപ്പം വീട്ടിൽ അവർ ബുദ്ധിമുട്ടിപ്പെടുന്നു. ഞാനതുകൊണ്ട് മക്കളോട് പറഞ്ഞവരെ കുറ്റപ്പെടുത്തരുത്, അറിവില്ലായികയാണ്, സോൾവ് ചെയ്തു. ഇനി ഒരു പക്ഷേ അവരെ കൗൺസിലിങ്ങിന് വിളിച്ചോളണം എന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ റിയലി തിരുത്തേണ്ടത് മാതാപിതാക്കളാണ്. അവർ തന്നെ തിരുത്തി മുന്നേറിയേ പറ്റൂ. അഞ്ചാമത്തെ കുട്ടി ഒരു പെൺകുട്ടിയാണ്. പക്ഷെ ഈ പെൺകുട്ടിയെ കുറിച്ചുള്ള കംപ്ലൈന്റ് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവളും വീട്ടില് ഒരു ഹീറോയാണെന്ന, കുഞ്ഞാണ് പക്ഷെ എല്ലാ കാര്യത്തിലും അവൾക്ക് അഭിപ്രായം ഉണ്ടാകും. അവൾ അയൽവക്കത്തെ വീട്ടിൽ പോയിട്ടും അഭിപ്രായം പറയും, സ്കൂളിൽ പോയും അഭിപ്രായം പറയും, ചെറിയ വായിൽ വലിയ വർത്തമാനം പറയും, വലിയ ആളാകുകയും ഭയങ്കര ശൗര്യത്തോടെ പെരുമാറുകയും ചിലപ്പോൾ വേണ്ടി വന്നാൽ ഇടിയും അടിയും ഒക്കെ കൊടുക്കാനും ഈ മിടുക്കിയാണ് ഈ കുട്ടി. അപ്പൊ ഇവളുടെ ഈ ഉപദ്രവം മൂലം എന്നും സ്കൂളിൽ കംപ്ലൈന്റ് ആണ്, ഫ്രണ്ട്സിന് കംപ്ലൈന്റ് ആണ്, എവിടെ ഒരു പാർട്ടിക്ക് പോയാൽ കംപ്ലൈന്റ് ആണ്, പള്ളിയിൽ കംപ്ലൈന്റ് ആണ്. കംപ്ലൈന്റ് ആയതുകൊണ്ട് ഈ കൊച്ചിനോട് അല്പനേരം ഒന്ന് സംസാരിക്കാൻ പറഞ്ഞു. അവൾ എൻ്റെ അടുത്ത് പറഞ്ഞത്, ആ കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞത്, അത് എൻ്റെ ഗ്രാൻഡ് ഫാദറിനോട് പോയി പറയാൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്താ മോൾ അങ്ങനെ പറഞ്ഞത്? എൻ്റെ ഗ്രാൻഡ് ഫാദർ എപ്പോഴും ആളുടെ ഹീറോയിസം എന്നോട് പറയും, കുട്ടിക്കാലത്ത് ഞാൻ അങ്ങനെ ചെയ്തു, കുട്ടിക്കാലത്ത് ഞാൻ ഇങ്ങനെ ചെയ്തു, ഞാൻ ഇത്ര പേരെ തല്ലി, ഞാൻ ഇന്നതുപോലെ ഡയലോഗ് അടിച്ചു, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ ഗ്രാൻഡ് ഫാദർ ഇങ്ങനെ പറഞ്ഞു വെക്കും. എന്റെ ഹീറോ ഗ്രാൻഡ് ഫാദറാണ്, എനിക്ക് ഗ്രാൻഡ് ഫാദറിനെ പോലെ ആകണം. എങ്ങനെയിരിക്കും?
അവസാനം കുട്ടിയെ ഉപദേശിക്കാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയും ഓരോ ആൺകുട്ടിയും ഓരോ പെൺകുട്ടിയും വീട്ടില് ഒരു മോഡലിനെ കണ്ടെത്തും, അവർക്കൊരു ഹീറോ ഉണ്ടാകും. അത് ചിലപ്പോൾ അപ്പനാകാം, ചിലപ്പോൾ അമ്മയാകാം, ചിലപ്പോൾ ആന്റിയാകാം, ചിലപ്പോൾ അങ്കിളാകാം, ചിലപ്പോൾ ഗ്രാൻഡ് ഫാദർ ആകാം, ചിലപ്പോൾ അയൽവാസിയാകാം. ആരെയാണ് ഈ കുട്ടി മോഡലാക്കി എടുക്കുന്നത് എന്ന് മാതാപിതാക്കൾ കീനായി വാച്ച് ചെയ്ത് മനസ്സിലാക്കി ആ മോഡൽ അപകടകരമായ മോഡലാണെങ്കിൽ ആളിൽ നിന്ന് കൊച്ചിനെ അല്പം മാറ്റാൻ കുഞ്ഞിലെ ശ്രമിച്ചില്ല എങ്കിൽ പിള്ളേർ അങ്ങനെ ആയിപ്പോകും. പലപ്പോഴും കള്ളുപിടിക്കുന്ന മക്കൾ, കഞ്ചാവ് വലിക്കുന്ന മക്കൾ, അല്ലെങ്കിൽ അടികൂടുന്ന മക്കൾ, അല്ലെങ്കിൽ പ്രണയത്തിൽ പോകുന്ന മക്കൾ, ദാതയായി മാറുന്ന മക്കൾ, നിങ്ങൾ അടുത്തറിഞ്ഞോളൂ അവർക്കൊരു മോഡൽ ആരെങ്കിലും കുടുംബത്തിൽ ഉണ്ടാകും. ആ മോഡലിൽ നിന്ന് അവരെ പതുക്കെ കുഞ്ഞിലെ മാറ്റേണ്ടത് അപ്പന്റെയും അമ്മയുടെയും അറിവിനനുസരിച്ചായിരിക്കണം. ഏതായാലും ഈ ഒരു കുടുംബത്തിന്റെ കൗൺസിലിംഗ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത് എന്റെ സകല ചെറുപ്പക്കാരോടും ചെറുപ്പക്കാരികളോടും, നിങ്ങൾ ഭയപ്പെടുകയോ സങ്കടപ്പെടുകയോ വേണ്ട, ചില അറിവില്ലായ്മ മൂലമാണ് മാതാപിതാക്കൾ ഇങ്ങനെ പെരുമാറുന്നത്. ഈ ഫിലോക്കാലിയുടെ യൂട്യൂബ് ചാനൽ പോലെ ഒരുപാട് നല്ല ചാനലുകളുണ്ട്, അതിലുള്ള നല്ല നല്ല വീഡിയോസ്, പാരന്റിങ്സിനെ കുറിച്ചുള്ള വീഡിയോസ് നിങ്ങളുടെ മാതാപിതാക്കളെ കേൾപ്പിക്കാൻ നിങ്ങൾ ശ്രമിക്കുക എന്ന് പറഞ്ഞ് നിർത്തുകയാണ്. അതിനു മുമ്പ് ഒരു 4 ഇൻഫർമേഷൻ നിങ്ങൾക്ക് നൽകാനുണ്ട്. ഒന്നാമത്തെ ഇൻഫർമേഷൻ, കേരളത്തിലെ എല്ലാ ജില്ലയിലും നിർധനരായ രോഗികൾക്ക്, ഒരു നേരം മരുന്ന് വാങ്ങാൻ കഴിവില്ലാത്ത രോഗികൾക്ക് സൗജന്യമായി മരുന്ന് എത്തിച്ചു കൊടുക്കുന്ന ഒരു കാരുണ്യ പ്രവർത്തനം ഫിലോക്കാലിയയുടെ നേതൃത്വത്തിൽ നടക്കുന്നു. നിങ്ങൾ ആരെങ്കിലും മരുന്ന് ആവശ്യമുള്ളവരാണെങ്കിൽ, സ്വന്തം ഭവനമില്ലാത്ത, കടബാധ്യത കൊണ്ട് കഷ്ടപ്പെടുന്ന, ഒരു നേരത്തെ മരുന്ന് വാങ്ങാൻ ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാം. തീർച്ചയായും ഞങ്ങൾ മരുന്ന് എത്തിച്ചു തരും. അതിന് വിളിക്കേണ്ട നമ്പർ 9497202752. I repeat, 9497202752. രണ്ടാമത്തെ ഒരു കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഓൺലൈനിലൂടെ കൗൺസിലിങ്ങിനുള്ള സൗകര്യം, ആത്മീയമായ ആധ്യാത്മികമായ കൗൺസിലിങ്ങിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്കൊരു ലേഡി കൗൺസിലറിനോടാണ് സംസാരിക്കേണ്ടത് എങ്കിൽ വിളിക്കേണ്ട നമ്പർ 9497701510. I repeat, 9497701510. ഇനി നിങ്ങൾക്ക് ഒരു മെയിൽ കൗൺസിലറിനോടാണ് സംസാരിക്കേണ്ടത് എങ്കിൽ, നിങ്ങളുടെ മാനസികമായ വിഷമങ്ങളൊക്കെ ഒന്ന് പറഞ്ഞൊന്ന് ഫ്രീ ആകാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ, ഒരു ആധ്യാത്മികമായ ഗൈഡൻസ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നു എങ്കിൽ വിളിക്കേണ്ട നമ്പർ 8281499765. I repeat, 8281499765. ഇനി അതിലുപരി നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല, നിങ്ങളുടെ വിഷമങ്ങൾ അറിയിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു വെബ്സൈറ്റ് ഉണ്ട്, www.philokalia.in. ആ വെബ്സൈറ്റിനകത്ത് കയറിയാൽ നിങ്ങൾക്കതിൽ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള അവസരം കൊടുത്തിട്ടുണ്ട്. ഫനാസിയ എന്ന് പറയുന്ന, ഒറ്റമൂലി എന്ന് പറയുന്ന ആ ടാഗിൽ നിങ്ങൾ പോയി ഓപ്പൺ ചെയ്ത് അതിനകത്ത് നിങ്ങളുടെ ആവശ്യങ്ങൾ രജിസ്റ്റർ ചെയ്യാനുള്ള അവസരമുണ്ട്. രജിസ്റ്റർ ചെയ്താൽ ഞങ്ങൾ ടൈം അനുസരിച്ച് നിങ്ങളെ തിരിച്ചു വിളിച്ച് നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരാൻ ഞങ്ങളെ കൊണ്ട് പറ്റുന്നതുപോലെ തീർച്ചയായും ഞങ്ങൾ ചെയ്തിരിക്കും. മറ്റൊരു കാര്യം, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ വാട്സപ്പിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറാണ് ഞാനിപ്പോൾ പറയുന്നത്, 9400045523. ഐ റിപ്പീറ്റ്, 9400045523. പരസ്പരം പ്രാർത്ഥനയിൽ ഓർക്കാം, ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഒന്നിച്ച് ശ്രമിക്കാം. ദൈവത്തിന്റെ കൃപയും സമാധാനവും അനുഗ്രഹവും ഇന്നും എന്നും നിങ്ങളോട് കൂടി ആയിരിക്കട്ടെ. ആമേൻ.